വാട്സ് അപ്പ് യൂട്യൂബ്, വെൽക്കം ബാക്ക് ടു അനദർ വ്ലോഗ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഈവനിങ് ചുമ്മാ ഒരു സൺസെറ്റൊക്കെ ഒന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പുള്ളു പാടത്തേക്കാണ് കേട്ടോ പോണേ. ഇതിപ്പോൾ നമ്മുടെ തൃശ്ശൂർ MG റോഡാണ് കേട്ടോ. MG റോഡിൽ നമ്മളിനി നേരെ പോയാൽ മതി, നേരെ പോയാൽ നമുക്ക് പുള്ളുപാടെത്തും. പുള്ളിലിപ്പോൾ ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട്. അതിൻ്റെ കാരണം ഒന്നാമത്തെ കാര്യം നല്ല പാടശേഖരമാണ്, സൂര്യാസ്തമയമൊക്കെ കണ്ടാസ്വദിക്കാനായിട്ട് പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ അവിടെ കൊട്ടവഞ്ചിയൊക്കെ വന്നിട്ടുണ്ട്, കൊറാക്കൽ റൈഡ് എന്നൊക്കെ പറയില്ലേ കൊട്ടവഞ്ചി. കൊട്ടവഞ്ചിയിൽ കയറിയിരുന്ന് നമുക്ക് അവിടുത്തെ ആ ഒരു ചെറിയ പുഴയിൽ നമ്മളെ കൊണ്ടുപോകും. അതുപോലെ തന്നെ താമരപ്പൂക്കൾ ഇങ്ങനെ പൂത്ത് വിടർന്ന് കിടക്കുന്നത് കാണാൻ പറ്റും. അത് പണ്ടും ഉണ്ടായിരുന്നു കേട്ടോ, അതിപ്പോൾ ഉള്ളതല്ല. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഞാൻ കാണുന്നത് ഒരു കൊറോണയൊക്കെ വരണതിന് തൊട്ട് മുന്നേ ആ ടൈമിലൊക്കെയാണ്. ആ സമയത്തൊക്കെയാണ് ഞാൻ അവിടെ താമരപ്പൂക്കൾ അങ്ങനെ നല്ല ഭംഗിയിൽ കണ്ടിട്ടുള്ളത്. ഞങ്ങൾക്ക് കൊറോണ സമയത്ത് ഞങ്ങളുടെ സ്ഥിരം പരിപാടിയായിരുന്നു പുള്ളു പോയിട്ട് താമര ചെടികൾ കൊണ്ടുവരിക, നടുക, അങ്ങനത്തെ ഒക്കെ ഒരുപാട് പണികളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പ്രദീപ് എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനുണ്ട്, പ്രദീപ് ഏട്ടൻ. ആൾക്ക് അവിടെ വഞ്ചിയൊക്കെ ഉണ്ട്, താമരപ്പാടം നോക്കണത് ആളാണ്. അപ്പോൾ നമ്മളെ വേണമെങ്കിൽ വഞ്ചിയിൽ കയറ്റിയിട്ട് താമരപ്പൂക്കൾ പൊട്ടിക്കാനും താമരപ്പൂക്കളുടെ ഇടയിലേക്കൊക്കെ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റീസും, പിന്നെ അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളുപാടത്തിനടുത്ത് രണ്ട് ഷാപ്പുകളുണ്ട്. അതിലൊരു ഷാപ്പ് നല്ല ഫേമസ് ആണ്, കുണ്ടോളിക്കടവ് ഷാപ്പ്. അവിടെ അടിപൊളി കറികളൊക്കെ കിട്ടും. ഷാപ്പിൽ കറികൾ എന്ന് പറഞ്ഞാണ്ടല്ലോ, ഫാമിലി ആയിട്ടൊക്കെ ആൾക്കാർ വന്നിരുന്ന് കള്ളു കുടിച്ച് കറികളൊക്കെ കഴിച്ച് പോകുന്ന ഷാപ്പാണ്. അപ്പോൾ ഷാപ്പിലെ കറിയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. ഒരു പ്രത്യേക രുചിയാണ് ഷാപ്പിലത്തെ കറികൾ, നല്ല എരിവും അങ്ങനെയൊക്കെയുള്ള കറികളായിരിക്കും. ഈ പുള്ളുപാടത്തിൻ്റെ തൊട്ടടുത്താണ് ഈ കുണ്ടോളിക്കടവ് ഷാപ്പ്. അതുപോലെ തന്നെ പാടത്തിൻ്റെ ഇടയിലും അവിടെ ഒരു ഷാപ്പ് ഉണ്ട്, പക്ഷേ അവിടെ അത്ര ഫേമസ് ഒന്നുമല്ല. എന്നാലും അവിടെ അത്യാവശ്യം കറി കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ പുള്ളുപാടത്തിൽ തന്നെ ഇഷ്ടംപോലെ തട്ടുകടകളുണ്ട്, 4-5 തട്ടുകടകളുണ്ട്. അവിടെ നിന്നും നല്ല അടിപൊളി ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ സൺഡേ ആയതുകൊണ്ട് കടകളെല്ലാം തുറന്നിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നമുക്ക് എന്തായാലും പോയി നോക്കാം. അവിടെ ചെന്നൊരു സൺസെറ്റൊക്കെ കണ്ട് പറ്റുകയാണെങ്കിൽ പ്രദീപേട്ടൻ്റെ വഞ്ചിയിൽ കയറി ഒരു വീഡിയോ ഒക്കെ എടുത്ത്, പറ്റുകയാണെങ്കിൽ കൊട്ടവഞ്ചിയിലും കയറാം. അങ്ങനെ എല്ലാം ഒന്ന് ശ്രമിക്കാനുള്ള പോക്കാണ് ഈ പോണേ. അങ്ങനെ നമ്മൾ പാടശേഖരത്തിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ സൺസെറ്റ് കാണാം, കണ്ടില്ലേ. നമ്മളെന്തായാലും ലേറ്റ് ആയിട്ടൊന്നുമില്ല, സൺസെറ്റൊക്കെ ആവണേ ഉള്ളൂ. നല്ല തിരക്കാവെന്ന് തോന്നുന്നുണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അതെ, ഇവിടെ തൊട്ടേ ഇങ്ങനെ പാടത്തിൻ്റെ നടുവിലൂടെയുള്ള വഴിയാണ് കേട്ടോ. ഭയങ്കര രസമാണ് ഇതിൽ റൈഡ് ചെയ്ത് പോകാൻ, പ്രത്യേകിച്ച് ഒരു സൺസെറ്റിൻ്റെ ടൈമിലോ സൺറൈസിൻ്റെ ടൈമിലൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രത്യേക ഫീലാണ്. ഇങ്ങനെ കണ്ടോ റൈറ്റ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ പോകുന്ന ആൾക്കാരൊക്കെ പുള്ളുപാടത്തേക്കുള്ളതാണോ ദൈവമേ. അതെ, നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ ഒഴുകി പോകുന്ന പുഴയുണ്ടല്ലോ, ആ പുഴയിലാണ് അവിടെ കൊട്ടവഞ്ചിയൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് പോകാൻ പറ്റുന്നത്. അതുപോലെ തന്നെ കുതിരവണ്ടി ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, ഒരു ടൈമിൽ ഒരു കുതിരവണ്ടി ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാനത് കണ്ടിട്ട് കുറച്ച് കാലമായി, ഇപ്പോഴുണ്ടോ എന്നറിയില്ല. കുതിരവണ്ടി ഉണ്ടാവാറുണ്ട്, കുതിരവണ്ടിയിൽ നമുക്ക് ഇങ്ങനെ കുറച്ച് ദൂരം ഈ വഴിയിൽ സഞ്ചരിക്കാനൊക്കെ പറ്റും. നല്ല തിരക്കാണ് കേട്ടോ, ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം അകലെ നിറച്ച് കാറ് പാർക്ക് ചെയ്തിട്ടേക്കണത്. ഇപ്പോൾ പഴയ പോലെ ഒന്നല്ല കേട്ടോ, നമ്മുടെ നാട്ടിലും ആൾക്കാരൊക്കെ ഒരുപാട് സഞ്ചരിച്ചു തുടങ്ങി, അതുപോലെ തന്നെ ആൾക്കാരൊക്കെ ഒരുപാട് യാത്രകൾ ചെയ്തു തുടങ്ങി. കണ്ടില്ലേ നിങ്ങൾ നോക്കിയാൽ എത്ര വണ്ടിയാണ് അവിടെ കിടക്കണേന്ന്. പുള്ളുപാടം കാണാൻ വന്ന ആൾക്കാരുടെ വണ്ടിയാണ് ഈ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നമ്മളിന്ന് ഇവിടെ മൊത്തം കണ്ടിട്ടേ പോണുള്ളൂ. ഇതാ തട്ടുകടകളെല്ലാം തുറന്നിട്ടുണ്ട്, നല്ല തിരക്കുണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലാണ് കൊട്ടവഞ്ചി ഉള്ളത്. നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം താമരപ്പാടത്തിൻ്റെ അവിടേക്ക് പോയിട്ട് വരാം. താമരപ്പാടം ഇവിടെ നിന്ന് കുറച്ചും കൂടി പോയാലാണ്, അത് ചിലപ്പോൾ ഈ അധികം ആൾക്കാർക്കൊന്നും അറിയുന്നുണ്ടാവില്ല. എൻ്റെ ദൈവമേ, ഇത്രയും തിരക്ക് വിട്ടുണ്ടെന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ എന്തായാലും ഇന്ന് വന്നതിനില്ല കേട്ടോ. എനിക്ക് ചതി പറ്റിപ്പോയി. എന്തോരാൾക്കാരാണ്, ഞാൻ സൺഡേ ഒന്നും വരാറില്ല കേട്ടോ. ഞങ്ങൾ ഒന്നെങ്കിൽ വീക്ക് ഡേയ്സിലോ അല്ലെങ്കിൽ ശനിയാഴ്ചയ്ക്ക് വരാറ് ഇവിടെ. അപ്പം ഇത്ര തിരക്കൊന്നും ഉണ്ടാവാറില്ല, ഇത് വൻ ചതിയായിപ്പോയി. അതാ ഇവിടെയാണ് ഒരു ഷാപ്പുള്ളത്, നമ്മൾ താമരപ്പാടത്തിൻ്റെ അവിടേക്ക് പോകണ വഴിക്കതേ ആ കാണുന്നതാണ് ഒരു ഷാപ്പ്. ഈ കാണുന്നതാണ് കേട്ടോ മഞ്ജുവാര്യരുടെ വീട്. മഞ്ജുവാര്യരുടെ വീടാണ്, അതായത് പഴയ വീടാണ് ആ അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ളത്. അതാ കുറച്ചും കൂടി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്രദീപേട്ടൻ്റെ താമര കൃഷിയൊക്കെ ഉള്ളത്. നമ്മളങ്ങനെ പ്രദീപേട്ടൻ്റെ സ്ഥലത്ത് എത്തിയിട്ടോ,
ദേ കണ്ടില്ലേ, ഇവിടെ കാണുന്ന ഈ വഞ്ചികളും കൊട്ടവഞ്ചികളിലൊക്കെയാണ് കൊണ്ടുപോകാറ്. പ്രദീപേട്ടൻ്റെ ഇപ്പം അവിടെ ആൾക്കാരും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് വേറൊരു ചേട്ടനും റൗണ്ട് അടിക്കുന്നുണ്ട്, കൊട്ടവഞ്ചിയിലാണ് കേട്ടോ. കണ്ട ഇപ്പുറത്തെ സൈഡിലും ഒരുപാട് താമരകളുണ്ട് കേട്ടോ. ഇത് ശരിക്കും അവർ കൃഷി പോലെ ചെയ്യണതാണ്. നെറ്റിട്ട് മൂടിയിട്ടുണ്ട് കണ്ടോ, മുകളിൽ നെറ്റൊക്കെ ഇട്ട് മൂടിയിട്ട് പൂക്കൾ കൃഷി ചെയ്യണതാണ് ഇവിടെ മെയിനായിട്ട്. തൊട്ട് ഇപ്പുറത്തെ സൈഡിലാണ് ആൾക്കാർക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊട്ടവഞ്ചിയിലും വഞ്ചിയിലൊക്കെ പോകാൻ പറ്റും. അതെ, അവിടെ കുറച്ച് പേര് കൊട്ടവഞ്ചിയിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രദീപേട്ടൻ അപ്പുറത്തെ സൈഡിലുണ്ട്. അവരവിടേക്ക് തിരിച്ചെത്തുമ്പോഴേക്കും നമുക്കും അങ്ങോട്ട് തിരിച്ചെത്തിയിട്ട് ചോദിക്കാം കൊട്ടവഞ്ചിയിൽ കറങ്ങാൻ പറ്റുമെന്ന്. സൂര്യൻ അസ്തമിച്ച് തുടങ്ങി കേട്ടോ, കുറച്ചും കൂടി നേരത്തെ വരണമായിരുന്നു. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാലേ, ഈ സൈഡിലൊന്നും പൂക്കൾ അധികം ഇല്ല. കാരണം ഈവനിങ് ആയല്ലോ. ആദ്യം വരണ ആൾക്കാരൊക്കെ ഇതിലെ കൊട്ടവഞ്ചിയിൽ പോകുമ്പോൾ കിട്ടണ പൂവൊക്കെ പൊട്ടിക്കും. അങ്ങനെ പൂ പൊട്ടിച്ച് പൊട്ടിച്ച് ഇപ്പോൾ ഈ സൈഡിലൊക്കെ പൂക്കളൊക്കെ കഴിഞ്ഞു. നമുക്കിവിടുന്ന് താമരയുടെ തൈ വേണമെങ്കിലും പറഞ്ഞാൽ ആൾ പൊട്ടിച്ച് തരും കേട്ടോ. ചെറിയ എന്തെങ്കിലും പൈസ കൊടുത്താൽ മതിയാവും, താമരയുടെ തൈയൊക്കെ ആൾ പൊട്ടിച്ച് തരും. നമുക്ക് വീട്ടിലൊക്കെ കൊണ്ടുപോയി നടാൻ പറ്റും, പക്ഷെ നമ്മൾ വീട്ടിൽ നടുമ്പോൾ ഇത് ഇവിടെ ഉണ്ടാവണ പോലെ ഉണ്ടാവില്ല. ഇതിന് ഒരുപാട് ചെളി വേണം, വെള്ളമല്ല ചെളിയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത് താമരയ്ക്ക്. സ്പേസ് ഒരുപാട് വേണം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ട്യൂബർ ഇങ്ങനെ നീളത്തിൽ ഓടിപ്പോയി ഓടിപ്പോയി ഒരുപാട് മുട്ടുകൾ ഉണ്ടാവുള്ളൂ. നമുക്ക് പോയല്ല, നമുക്കൊന്ന് പോയില്ല, പോയിട്ട് വരാം. എത്ര മണിവരെ ഉണ്ടാവും ഇവിടെ വൈകിട്ട്? പോവാത്രേ ഉള്ളോ? അതെ. രാവിലെ എത്ര മണിക്ക് ഇവിടെ വരിക? ആറേമുക്കാല്. നേരത്തെ വരൂല്ലേ? പിന്നെ അമ്പലങ്ങളിലേക്ക് അങ്ങോട്ട് പൂ കൊടുക്കല പരിപാടിക്കില്ലേ? അപ്പുറത്തല്ലേ? ആ അത് അപ്പുറത്തേണ് അല്ലേ? ആ വഞ്ചി തുടങ്ങിയൊക്കെ ബുദ്ധിമുട്ടാണുള്ളത്. നേരെ അങ്ങോട്ട് പൊക്കോളൂ. ആ ഇത് ഈ പറഞ്ഞ പോലെ വട്ടത്തിലായ കാരണം വീശി അവര് ദൂരം അങ്ങോട്ട് പോവൂല്ലേ. ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാൽ ഒരു 30 കാറെങ്കിലും കിടക്കുന്നുണ്ടാവും അവിടെ, നിറച്ച ആൾക്കാര്. കൊട്ടവഞ്ചിയിൽ ആൾക്കാർ പോണ്ട്. ഞാനത് കണ്ട വഴിക്ക് ഞാൻ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. എനിക്ക് മനസ്സിലായി അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അവിടെ വന്നു കഴിഞ്ഞാൽ പൂവെങ്കിലും കാണാലോ, താമര പൂവെങ്കിലും കാണാലോ.
അത്ര രസമൊന്നും ഞാൻ വിചാരിച്ചില്ല. നല്ല അടിപൊളിയായിട്ട് കൊട്ടവഞ്ചിയിൽ ഒരു റൗണ്ട് അടിച്ച് പൂവൊക്കെ പൊട്ടിച്ചു വന്നു. പിന്നെ നമുക്ക് പുള്ളുപാടത്തിൻ്റെ അപ്പുറ സൈഡിലേക്ക് ചുമ്മാ ഒന്ന് പോവാം, എന്തായാലും സൺസെറ്റ് കഴിഞ്ഞു. നമ്മുടെ പുള്ളുപാടത്തിൻ്റെ തൊട്ടടുത്തുള്ള മനക്കൊടി കോൾപാടത്ത്, അതായത് മനക്കൊടി തൊട്ടിപ്പുറത്ത്, അപ്പർ സൈഡ് പുള്ളുപാടം, തൊട്ടിപ്പുറത്താണ് മനക്കൊടി കോൾപാടം. അപ്പോൾ അവിടെ ഒരുപാട് സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് വേറൊരു ദിവസം നമ്മൾ പൂ കാണാനായിട്ട് വന്നതാണ്, അപ്പോൾ അതും കൂടി ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാണ്. ഇവിടെ നിറച്ച് സൂര്യകാന്തി പൂക്കൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ പുള്ളുപാടത്തുള്ള കാഴ്ചകളും വിശേഷങ്ങളും. നിങ്ങൾക്ക് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോയ പോലെ കൊട്ടവഞ്ചിയിലെ താമരത്തോട്ടങ്ങളുടെ ഇടയിലേക്ക് പോവാം, താമരകൾ പൊട്ടിക്കാം, താമരപ്പൂവൊക്കെ പിടിച്ച് അടിപൊളി ഫോട്ടോസ് എടുക്കാം. അതുപോലെ തന്നെ ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ കൊട്ടവഞ്ചിയിൽ പോകണമെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ പോവാം. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ പുഴയിൽ ആ ദൂരം കുറച്ച് അവിടം വരെ കൊണ്ടുപോകും, എന്നിട്ട് തിരിച്ചു വരും. അപ്പുറത്തെ സൈഡിലാണെങ്കിൽ നമുക്ക് താമരപ്പാടത്തിൽ കിടന്ന് നടക്കാം. നമ്മൾ വരണ വഴിക്ക് ഇവിടെ നിർത്താണ്ട് ഡയറക്റ്റ് നമ്മുടെ പ്രതിഭാൻ്റെ അടുത്തേക്ക് പോയത് എന്തായാലും നന്നായിട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഒന്നും കിട്ടാണ്ട് പെട്ടുപോയാനേ. അപ്പോൾ അവിടെ പോയതുകൊണ്ട് നമുക്ക് കൊട്ടമഞ്ചിയിൽ കയറാനും താമരകൾ കാണാനും അറ്റേ ടൈം ഒരുമിച്ച് പറ്റി. അത് ഇവിടെയാണെങ്കിൽ നടന്നേനില്ല കേട്ടോ. ഇവിടെയാണെങ്കിൽ ചിലപ്പോൾ കൊട്ടമഞ്ചിയിൽ കയറാൻ പറ്റിയാനേ, പക്ഷേ താമരപ്പൂക്കൾ കാണാൻ പിന്നെ അവിടേക്ക് പോകുമ്പോഴേക്കും ആകെ ഇരുട്ടായി പോയാനേ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നല്ല തിരക്കുള്ള ദിവസമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം താമരപ്പാടത്തേക്ക് പോവുക, അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് കിട്ടും. അപ്പോൾ കുറച്ചും കൂടി നേരത്തെ വരാനായിട്ട് ശ്രമിക്കുക, ഒരു 5 മണിക്കെങ്കിലും ഇവിടെ എത്തുന്ന പോലെ വരാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇതെല്ലാം കാണാൻ പറ്റും. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നേരത്തെ വന്നിട്ട് ഷാപ്പിലൊക്കെ പോയി കറിയൊക്കെ കഴിച്ചിട്ട് ഇവിടേക്ക് വരാം. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ആ സൺസെറ്റൊക്കെ കണ്ട് വളരെ പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റും. കുറച്ചും കൂടി നന്നായി പീസ്ഫുള്ളായിട്ട് ഇരുന്ന് ആ ഒരു സൺസെറ്റൊക്കെ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വീക്ക് ഡേയ്സിൽ വരാൻ നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സാറ്റർഡേയെങ്കിലും വരാൻ നോക്കുക. ഈ സൺഡേ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒഴിവുള്ള ദിവസം വന്നായതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ പുള്ളുപാടം ഇപ്പോൾ പഴയ പോലെ ഒന്നല്ല, പ്രദീപേട്ടൻ്റെ വാക്കുകളിൽ നിന്ന് എനിക്കത് മനസ്സിലായി. പ്രദീപേട്ടനും പറഞ്ഞത് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വരുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു സെറ്റപ്പ് ഇപ്പോൾ ഇവിടെ ഇല്ല. കുറച്ചും കൂടിയും പെഡൽ ബോട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും രസമായിരിക്കും എന്നാണ് പ്രദീപേട്ടനും പറഞ്ഞത്. അപ്പോൾ മാക്സിമം എല്ലാവരും വരിക, ഏതെങ്കിലും ഒരു ഈവനിങ് ഒക്കെ വന്നിട്ട് പുള്ളുപാടത്ത് വന്ന് ടൈം സ്പെൻഡ് ചെയ്യുക. വരുമ്പോൾ നമ്മുടെ പ്രദീപേട്ടൻ്റെ അടുത്തേക്കും പോവുക, ആളുടെ അവിടെ പോയി കൊട്ടവഞ്ചിയിലൊക്കെ ഒന്ന് കയറി താമരപ്പൂക്കളൊക്കെ കണ്ടിട്ട് വരിക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി, അതുപോലെ തന്നെ ആ ഒരു ഭംഗിയൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റി എൻ്റെ പോലെ തന്നെ എന്ന് വിശ്വസിക്കുന്നു. സോ സ്റ്റേ ട്യൂൺഡ് ടിൽ ദി നെക്സ്റ്റ് വീഡിയോ. ടേക്ക് കെയർ, ബൈ ബൈ.